ലോകം കറുത്ത കയ്യിൽ ഉറക്കമില്ല ചെറുത്തു നിൽപ്പിതെങ്ങും ഇല്ല കുറുക്കുപാത നമുക്ക് മുന്നിൽ ഉറച്ച നെഞ്ച് മാത്രം ാണ്ടി ഒരു വായിൽ വർക്ക് ചെയ്യാനുള്ള ചാൻസ് കിട്ടി. പിന്നെ താണ്ടി ഒരു വായിൽ മാത്രമല്ല, അതിന്റെ മൂന്ന് ലാംഗ്വേജിലും. സിനിമയിലെ നിവിന്റെ ക്യാരക്ടർ ഞാൻ ചെയ്തു, സിനിമയിലെ ബോബിയുടെ വട്ടിരാജ എന്ന് പറഞ്ഞ ക്യാരക്ടർ വിജയ് സേതുപതിയാണ് ചെയ്തത്. ആക്ടർ, സിംഗർ, ലിറിസിസ്റ്റ് ആൻഡ് എ ലോട്ട് മോർ, വി ഹാവ് ശബരീഷ് വർമ്മ ഓൺ മീറ്റ് മൈ ഗസ്റ്റ്. വെൽക്കം. താങ്ക് യു. ശബരീഷ് വർമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് മനസ്സിൽ വരുന്നത് പ്രേമം, നേരം ഒക്കെയാണ്. ബട്ട് ഐ വോണ്ട് ടു സ്റ്റാർട്ട് വിത്ത് വിനയ് താണ്ടി വരുവായ. Okay. So how did that happen? Vinay Thandi Varuvaya, see, njan digital filmmaking aanu padichathu. Okay. Chennai School of Audio Engineering nu parna salatheku pona Alphonse aanu angane oru school ne kurichu parayunnathu. Nanga njangal rendu veru angottu poi avade digital filmmaking ne cheran aanu poyathu. Okay. Pakshe ഓഡിയോ എഞ്ചിനീയറിംഗ് ആണ് ഞാൻ അവിടെ ചെന്നിട്ട് പഠിച്ചത്, കാരണം അവിടുത്തെ സ്റ്റുഡിയോ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ രണ്ടു വർഷത്തെ ഡിപ്ലോമ കഴിഞ്ഞു. അപ്പം അൽഫോൺസും എഡിറ്റിംഗ്, ഡിജിറ്റൽ ഫിലിം മേക്കിംഗ് രണ്ടു വർഷത്തെ ഡിപ്ലോമ കഴിഞ്ഞു. എന്നിട്ട് അവിടെ ഒരു സെവൻത് ചാനൽ എന്ന് പറഞ്ഞൊരു സ്റ്റുഡിയോയിൽ ആദ്യം ജോലിക്ക് കയറി ആസ് ടെക്നീഷ്യൻ, സൗണ്ട് എഞ്ചിനീയർ ആയിട്ട്. അങ്ങനെ ഛോട്ടാ ഭീം തുടങ്ങിയിട്ടുള്ള കാർട്ടൂൺസ് ഒക്കെ ആദ്യം വർക്ക് ചെയ്തു. ഒരുപാട് കാർട്ടൂൺസ് നോഡി കുറെ പറയാനുണ്ട്, ഒരുപാട് കാർട്ടൂൺസ്. പിന്നെ ഡിസ്കവറി ചാനലിലെ തമിഴ്, തെലുഗു, ഹിസ്റ്ററി ചാനലിലെ തമിഴ്, തെലുഗു, അങ്ങനെ വർക്ക് ചെയ്ത് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് അവിടെ. അതിനു മുമ്പ് ഗൗതം വാസുദേവ മേനോൻ വാരണമായിരം ഒക്കെ ചെയ്തത് അവിടെയാണ്. വാരണമായിരം, വേട്ടയാട് വിളയാട്, അതെല്ലാം അവിടെയാണ് ഡബ്ബിങ് നടന്നത്, പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ നടന്നത് അവിടെയാണ്. അപ്പോൾ അവിടേക്ക് പുള്ളി അടുത്ത പടമായിട്ട് വന്നു, അതായിരുന്നു വിണ്ണൈ താണ്ടി വരുവായ, ഗൗതം വാസുദേവ മേനോൻ. അങ്ങനെ വിണ്ണൈ താണ്ടി ഒരുവായിൽ വർക്ക് ചെയ്യാനുള്ള ചാൻസ് കിട്ടി. വിണ്ണൈ താണ്ടി ഒരുവായിൽ മാത്രമല്ല, അതിന്റെ മൂന്ന് ലാംഗ്വേജിലും, തമിഴ്, തെലുഗു, ഏമായ ചേസാവേ, പിന്നെ ഏക ഹസീനാഥി പറഞ്ഞ ഹിന്ദി വേർഷനിൽ വർക്ക് ചെയ്തു. ഇറ്റ് ഫുൾ ടു ഫുൾ ഫ്രം ദ സ്ക്രാച്ച് ടു കംപ്ലീറ്റ് റിലീസ് വരെ വർക്ക് ചെയ്തത് തെലുങ്കിലാണ്. വിണ്ണൈ താണ്ടി ഒരുവായുടെ തമിഴിലാണ് ആക്ച്വലി, തമിഴിലെ മലയാളം പോർഷനിലാണ് ആക്ച്വലി വർക്ക് ചെയ്തത്. അപ്പൊ അതാണ് ആദ്യത്തെ സിനിമ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ആസ് എ ടെക്നീഷ്യൻ. അതിനുശേഷം ഞാൻ എത്രയാ പറഞ്ഞു, അഞ്ചു വർഷത്തോളം അവിടെ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്തു. അവസാനമായിട്ട് വർക്ക് ചെയ്യുന്ന പടം ജിഗർദണ്ഡയാണ്. ജിഗർദണ്ഡ കാർത്തിക് സുബരാജ് നമ്മുടെ ഒരു സുഹൃത്താണ്. അവിടെ അൽഫോൺസ് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് സ്ഥിരമായിട്ട് ഷോർട്ട് ഫിലിമുകളൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അപ്പം പ്രധാനമായിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു, നേരം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തു. അപ്പൊ ആ ഷോർട്ട് ഫിലിമിൽ ലീഡ് ക്യാരക്ടർ ചെയ്തത് ഞാനായിരുന്നു. അതിലെ വില്ലൻ ക്യാരക്ടർ, ഇപ്പൊ അതായത് സിനിമയിലെ നിവിന്റെ ക്യാരക്ടർ ഞാൻ ചെയ്തു, സിനിമയിലെ ബോബിയുടെ വട്ടിരാജ എന്ന് പറഞ്ഞ ക്യാരക്ടർ വിജയ് സേതുപതിയാണ് ചെയ്തത്. അങ്ങനെ വിജയ് സേതുപതി വഴിയാണ് കാർത്തിക് സുബരാജ്, നളൻ കുമാരസ്വാമി, കാക്കാമുട്ടെ മണികണ്ഠൻ, ബോബി തുടങ്ങിയിട്ടുള്ള ഇവരെല്ലാവരെയും പരിചയപ്പെടുന്നതും പിന്നെ അവരുടെയൊക്കെ ഷോർട്ട് ഫിലിംസ് അൽഫോൺസ് എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതിന്റെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ഡബിങ് ഇപ്പം കാർത്തിക്കിന്റെ ആദ്യത്തെ പടം, നലന്റെ ആദ്യത്തെ പടം, അതായത് പിജ്ജ, സൂതുകവും ഇതെല്ലാം എന്റെ സ്റ്റുഡിയോയിലാണ് ഡബിങ് ഒക്കെ നടന്നത്. അപ്പൊ അതിലൊക്കെ ഞാൻ വർക്ക് ചെയ്തു. പിന്നെ അവസാനം ആയിട്ട് വർക്ക് ചെയ്ത് ആസ് എ ടെക്നീഷ്യൻ വർക്ക് ചെയ്ത് ജിഗർദണ്ഡ എന്ന് പറഞ്ഞ പടമാണ്. ഇപ്പം പറഞ്ഞപ്പം വിജയ് സേതുപതി സാർ പറഞ്ഞല്ലോ വർക്ക് ചെയ്യാൻ, അസോസിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള രീതിയിൽ. അപ്പം ഹൗ വാസ് ഇറ്റ്, കാരണം സ്റ്റാർട്ടിങ് ഓഫ് ദി കരിയർ ആണ്. സോ ഹീസ് എ ലെജൻഡറി ആക്ടർ. സോ സാറിന്റെ ആക്ടിങ്ങിന് എന്തെങ്കിലും ലെസൺസോ അല്ലെങ്കിൽ സംതിങ് സം ഇൻപുട്സ് യു മൈറ്റ് ഹാവ് ഗോട്ട്? പുള്ളി അന്ന് തൊട്ട് ഇന്ന് ആസ് ആൻ ആക്ടർ എന്നാണ് നേരിട്ട് അഭിനയിച്ചിട്ടില്ലല്ലോ പിന്നെ ഈ കുറെ കാലമായിട്ട്. അന്ന് സിനിമയിൽ പുള്ളി ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്തോണ്ടിരിക്കുന്ന സമയം എന്റെ അടുത്ത് അൽഫോൺസ് പറഞ്ഞത് ഈ വെണ്ണില കബഡിക്കുഴുവിലൊക്കെ ചെറിയ റോൾ ചെയ്തിട്ടുള്ള ഒരാളാണ് വിജയ് സേതുപതി എന്നാണ് പേര്. പുള്ളിയാണ് ഇതിന്റെ അകത്ത് ഈ ക്യാരക്ടറിനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അങ്ങനെ ഒന്നും അപ്പം ഒരുമിച്ചൊന്ന് അഭിനയിക്കുമ്പോഴും റിഹേഴ്സൽസ് ഒരുപാട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഇംപ്രൊവൈസേഷൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, മെത്തേഡ് ആക്ടിങ് ഭയങ്കരമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ കൂടുതലായിട്ട് പിന്നെ അതിനുശേഷം ഞാൻ പിജ്ജ എന്ന് പറഞ്ഞ പടത്തിന് വർക്ക് ചെയ്തല്ലോ. ഒപ്പം ഈ നേരം പറഞ്ഞ ഷോർട്ട് ഫിലിം കഴിഞ്ഞിട്ട് പുള്ളി നായകനായിട്ടൊരു പടം വന്നു, തെന്മേർക്ക് പെരുവക്കാട്ടർ എന്ന് പറഞ്ഞൊരു പടം, അതാണെന്നാണ് എന്റെ ഓർമ്മ പടത്തിന്റെ പേര്. അതെ, അത് കഴിഞ്ഞിട്ടാണ് പിജ്ജ എന്ന് പറഞ്ഞ പടം വരുന്നത്. ഈ തെന്മേർക്ക് പെരുവക്കാട്ടർ അധികം ശ്രദ്ധിക്കാതെ പോയി ഒരു പടമാണ്. പിജയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ച് അധികം ജനങ്ങളിലേക്ക് പടവും എത്തി, കാർത്തിക് സുബരാജും എത്തി, വിജയ് സേതുപതി എത്തി. അപ്പോഴും മലയാളത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആ പടം റിലീസ് ചെയ്തിട്ടില്ല. ഈവൻ ജിഗർദണ്ഡയും കേരളത്തിൽ റിലീസ് ചെയ്തിട്ടില്ല എന്നാണ് എന്റെ ഓർമ്മ, ഓർക്കുന്നില്ല, കറക്റ്റ് ആയിട്ട് ഓർക്കുന്നില്ല. അതിനുശേഷം പിന്നെ വിജയ് സേതുപതി പതുക്കെ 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 പിജ്ജ തൊട്ട് പതുക്കെ കേറാൻ തുടങ്ങി, അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റായി ഇപ്പൊ ഒന്നൊരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് വന്നു.
പുള്ളി ഭയങ്കര ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജഡ്ജ്മെന്റ് ഭയങ്കരമാണ് പുള്ളിക്ക് ഒരു കഥ തിരഞ്ഞെടുക്കുന്നതിന്റെ. അങ്ങനെ ഒരു സെൻസ് നല്ലോണം ഉള്ള ഒരാളാണ്. ഒരു സീൻ പ്രസന്റ് ചെയ്യുമ്പോൾ ആ അതെന്റെ മാത്രം സീനല്ല, ഒപ്പം നിന്ന് അഭിനയിക്കുന്നവരുടെയും സീനാണെന്നുള്ളത് ആ ഷോർട്ട് ഫിലിമിൽ തന്നെ പുള്ളിയുടെ ആ വൈബ് ഉണ്ടായിരുന്നു. നമ്മൾ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മളെ എൻകറേജ് ചെയ്യാനും അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ പുള്ളി എപ്പോഴും ഉണ്ടാവും. അത് അങ്ങനെ ഒരു ആർട്ടിസ്റ്റാണ് പുള്ളി. അപ്പോ അങ്ങനെയുള്ള ആൾക്കാർ വളർന്നു വരും, കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഒരുമിച്ചാണെന്ന് പറയുമ്പോൾ സോ അതാണ് വിജയ് സേതുപതി. ഇന്നിപ്പം ഞാൻ ഒപ്പം അഭിനയിച്ചിട്ട് അന്നാണ് ഒരുമിച്ച് അന്ന് രണ്ടു മൂന്ന് പടം, പിന്നെ ഈ ഇത് ജിഗർദണ്ഡയിലും പുള്ളി ഒരു ചെറിയൊരു റോള് ചെയ്തിട്ടുണ്ട് അതിലൊക്കെ, പിന്നെ സൂതുകവും. അങ്ങനെ ഒരു മൂന്നാല് പടങ്ങളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വർക്ക് ചെയ്തിട്ടില്ല, സംസാരിച്ചിട്ടൊന്നല്ലാണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. ഇതിന്റെ ഇടയിൽ എവിടെയാണ് അർക്ക എന്നുള്ള ഒരു ഷോർട്ട് ഫിലിം? അയ്യോ, അത് അർക്ക എന്നുള്ള ഷോർട്ട് ഫിലിം ശരിക്കും 2005 കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അർക്ക എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ആദ്യം മനസ്സിലേക്ക് വരുന്നതും. എന്താ പറയുക, അത് ഷൂട്ട് തുടങ്ങി, ഷൂട്ട് തുടങ്ങി അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തും എന്താണ് ഈ ഒരു എന്താ പറയുക ഒരു ഉദ്ദേശശുദ്ധിയോ ഒരു ലക്ഷ്യബോധം ഇല്ലാത്തൊരു 4 സുഹൃത്തുക്കൾ, ഈ സുഹൃത്തുക്കളുടെ ഇടയിലേക്ക് ഒരു ക്യാരക്ടർ വരുന്നു ഒരു ദിവസം. ഒരു ഒന്നാമത് പുള്ളി വന്ന് പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ബസ് കിട്ടാൻ വൈകി പോയി, നാളെ രാവിലെയാണ് ബസ്, അപ്പം അതുവരെ കിടക്കാൻ സ്ഥലമില്ല, ഞാനിവിടെ ഇന്ന് രാത്രി കിടന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടൊരു ക്യാരക്ടർ വരികയും പിന്നെ ഇയാൾ ഇവരുടെ ഒപ്പം കൂടുകയും ഇവരെ ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ ചെയ്തിട്ട് അയാള് ഒരു പ്രേതമായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഇത്. അപ്പൊ ആ പ്രേതത്തിന്റെ ക്യാരക്ടർ ആയിരുന്നു ഞാൻ അതിൻ്റെ അത് ചെയ്തിരുന്നത്. അത് നമ്മൾ മുഴുവൻ ഷൂട്ട് ചെയ്തില്ല, അല്ല അത് പിന്നെ ചെയ്തു, അത് മലയാളത്തിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് തമിഴ്നാട്ടിലേക്ക് പഠിക്കാൻ പോയല്ലോ, അപ്പൊ അവിടെ വെച്ചത് തമിഴില് ഷൂട്ട് ചെയ്തു. നടന്നു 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 തമിഴിലാണ് അത്, അന്ന് ചെയ്ത വർക്കാണ് അതൊക്കെ. കമ്മിങ് ബാക്ക് ടു പ്രേമം എന്ന നേരം, അപ്പൊ പ്രേമത്തിലായാലും നേരത്തിലായാലും അതിന്റെ സോങ്സ് ആയിരുന്നു സൂപ്പർ സൂപ്പർ പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നത്. പിസ്ത സോങ് നേരത്തിലെ, അതുപോലെ കുത്ത് ഡാൻസും, മീൻ പ്രേമം ഫിലിമിലെ എല്ലാ സോങ്സും ഹിറ്റായിരുന്നു. അതിന്റെ ടീസേഴ്സ് മുതൽ ആലുവ പുഴ എല്ലാം ഹിറ്റായിരുന്നു. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഹൗ ഡു യു ഡൂ ദിസ്? കാരണം ലിറിക്സ് എഴുതുന്നത് സാറാണ്, എല്ലാം ചെയ്യുന്നത് ദ ഹോൾ തിങ് ഇസ് ഡൺ ബൈ യു ഗൈസ്. അപ്പം എങ്ങനെയാണ് ആ ഒരു ഹിറ്റ് മേക്കിംഗ്, അതെങ്ങനെ നടക്കണേ ആക്ച്വലി? ഇസ് ഇറ്റ് ബിക്കോസ് ഓഫ് ദി ഫ്രണ്ട്ഷിപ്പ് ഓർ? തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ്. സി, എല്ലാത്തിന്റെ അടിസ്ഥാനം സൗഹൃദമാണ്. ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിൽ തന്നെ, ഗുരുശിഷ്യ ബന്ധമാണെങ്കിലും എല്ലാം ഫ്രണ്ട്ഷിപ്പാണ് ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു തിരിച്ച് മനസ്സിലാക്കുക വേവ് ഒരു എന്ന് പറയുന്നത്, നമ്മൾ പറയുന്നത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി. ഇത് ഇന്റർവ്യൂവിൽ തന്നെ ഇപ്പൊ ഞാൻ പറയുന്നതൊന്നും മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഇത് എന്താണ് ഇയാൾ പറയുന്നതെന്ന് ആലോചിച്ചിരിക്കുകയുള്ളൂ. അപ്പോ അതിന്റെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനം ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ഒരു പക്ഷെ നമുക്കൊരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ടാക്കി എടുക്കാനൊന്നും പറ്റൊന്നുമില്ല, അതങ്ങനെ ഉണ്ടായി വരുന്നതാണ് ക്രമേണ. നമ്മൾ കോളേജിൽ പഠിച്ചു, നമ്മൾക്ക് ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാർ തമ്മിൽ അടുത്ത് സുഹൃത്തുക്കളാകും, അതേത് കാര്യത്തിലായിക്കോട്ടെ. അപ്പൊ നമ്മളുടെ എന്റെയും ഇവരുടെ എല്ലാവരും പല പല സ്ഥലത്തു നിന്ന് വരുന്ന ആൾക്കാർ, ഞാൻ പറവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പഠിച്ചത്, കിച്ചു അൽഫോൺസ് ഇവരെല്ലാവരും വേറെ വേറെ ഭാഗത്ത് വേറെ വേറെ കുടുംബങ്ങളിൽ വേറെ സാഹചര്യങ്ങളിൽ വന്നതാണ്. പക്ഷെ എല്ലാവരുടെയും ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് സിനിമയാണ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പതുക്കെ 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 ഒന്നായി ഒരു അതിലെ ഓരോരുത്തർ സിജു, ഷറഫ്, നിവിൻ, പിന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ഈ ഗ്രൂപ്പിലേക്ക് ചേർന്നു. അതൊരു എന്താണ, പതുക്കെ പതുക്കെ ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ തുടങ്ങി, അങ്ങനെ സിനിമയിലേക്ക് വന്നു. അപ്പൊ ഈ വരുന്ന സമയത്തെല്ലാം എൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അഭിനയിക്കുക, പിന്നെ ഒരു തിരക്കഥാരചന, തിരക്കഥാകൃത്താവുക എന്നുള്ളതാണ് അന്ന് തൊട്ടേ ഉള്ള ചിന്ത. ഒരിക്കലും പാട്ടെഴുത്ത് എന്ന് പറഞ്ഞൊരു കാര്യം ഒരിക്കലും മനസ്സിലേക്ക് വന്നിട്ടില്ല. അത് വളരെ യാദൃശ്ചികമായിട്ടാണ് പാട്ടെഴുത്തില്ല, ചെറിയ ചെറിയ പാട്ടുകളൊക്കെ ഇരുന്ന് ഉണ്ടാക്കും എന്നല്ലാണ്ട് സിനിമയിൽ പാട്ടെഴുതുന്ന ഒരു അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് തന്നെയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്താ പറയുക, ഈ പിസ്താസുമാക്കിയ എഴുതിയതിനു ശേഷവും എനിക്ക് തോന്നിയില്ല അതൊക്കെ എഴുതി ഇവന്മാർ അന്ന്, കാരണം ഞാനത് എപ്പോഴും കോളേജിലും ഇവര് നമ്മുടെ സഭകളിലൊക്കെ ഇരുന്ന് പാടുന്ന പാട്ടാണ്. അപ്പോ വളരെ യാദൃശ്ചികമായിട്ട് എഡിറ്റിംഗിന്റെ സമയത്ത് അൽഫോൺസ് ഇങ്ങനെ ആ പാട്ട് ഇതിന്റെ ഒപ്പം ചേർക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ചേർത്ത് അൽഫോൺസ് രാജേഷും, രാജേഷും എന്റെ അപ്പം അവിടെ പഠിച്ചത്, അങ്ങനെ ഇരുന്നതിന്റെ ബാക്കി എഴുതാൻ പറയും, ബാക്കിയൊക്കെ എഴുതി കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചിരുന്നു ഇവർക്ക് ഇവരെല്ലാവരും കൊള്ളാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഇത് അടുത്ത് സിൽസിലയായിട്ട് ആൾക്കാർ കാണും, ഇത് നമ്മള് ഭയങ്കരമായിട്ട് മാനം പോകും എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു പാട്ടാണ്. പക്ഷെ എന്റെ ജഡ്ജ്മെന്റ് റോങ് ആയിരുന്നു, അവരായിരുന്നു ശരി എന്നുള്ളത് പിന്നീട് കാലം തെളിയിച്ചു. അതേപോലെ തന്നെ അതിനുശേഷം ഈ നേരം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിന് ശേഷം
നമ്മുടെ വേറെ ഒരു സുഹൃത്തുക്കളായിട്ടുള്ള ബ്രദേഴ്സ് ആണ് ഇവര്, അർജു ബെൻ, അജ്മൽ ബെൻ എന്ന് പറഞ്ഞിട്ടുള്ള ബെൻ ബ്രദേഴ്സ്, അലക്സോ ബെൻ, ഇവര് മൂന്ന് പേരാണ്. അവരൊരു ഷോർട്ട് ഫിലിം, അവര് അർജുൻ എൻ്റെ ഒപ്പം പഠിച്ചാണ്, അർജുൻ എൻ്റെ ഒപ്പം അവിടെ എഡിറ്റിംഗ് അൽഫോൺസിന്റെ ക്ലാസ് ആയിരുന്നു. ഡിജിറ്റൽ ഫിലിം മേക്കിംഗ്, പുള്ളി എഡിറ്ററാണ്, ഇപ്പൊ വിനയ് ഗോവിന്ദിന്റെ പടങ്ങളൊക്കെ എഡിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം പുള്ളി ഷോർട്ട് ഫിലിമായിട്ട് വന്നു. ആ ഷോർട്ട് ഫിലിമിൽ അതെല്ലാം നമ്മുടെ ഫ്രണ്ട്സാണ് വർക്ക് ചെയ്തത്. അഭിനയിച്ചിരിക്കുന്ന സിജുവും കിച്ചുവും ആണ്. ആനന്ദായിരുന്നു ക്യാമറ ചെയ്തിരുന്നത്, രാജേഷ് ആയിരുന്നു മ്യൂസിക് ചെയ്തിരുന്നത്. അപ്പൊ അതിന്റെ വർക്കിന്റെ സമയത്തെല്ലാം ആ ഭാഗത്ത് ഞാനുണ്ട്. അങ്ങനെ ഇരുന്നപ്പോ രണ്ട് വരി എഴുതേണ്ടി വന്നു അതിനു വേണ്ടിയിട്ട്. അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോഴാണ് കുഴപ്പമില്ലല്ലോ എന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നത്. അതിനുശേഷം പ്രേമം പറഞ്ഞ സിനിമ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അത് ഓണായി കഴിഞ്ഞപ്പോൾ ഞാൻ അൽഫോൺസിന്റെ അടുത്ത് ചോദിക്കുന്നില്ല പാട്ടുകളൊക്കെ എഴുതിക്കോട്ടെ. അപ്പൊ അൽഫോൺസ് എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഓരോന്നായിട്ട് എഴുതി എഴുതി അവസാനം ഏഴ് പാട്ടുകൾ എഴുതി അത് ജനങ്ങളും സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോ എനിക്ക് കൊള്ളാം, അപ്പം ഒരു മോശമില്ലാത്തൊരു ഗാനരചയിതാവ് ആണ് എന്നുള്ളൊരു തോന്നൽ വരികയും പിന്നീട് കുറെ പടങ്ങൾ എഴുതി. അതിനുശേഷം ഒരുപാട് പത്ത് ഒരുപാട് പടം എന്ന് പറഞ്ഞാൽ 10 പടത്തിനടുത്ത് എഴുതി കഴിഞ്ഞൊരു 5 വർഷകാലത്ത്. അപ്പം ഈ പ്രേമം ഫിലിമിൽ പിന്നെ ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം കുത്ത് ഡാൻസ് ആയിരുന്നു. സായ് പല്ലവി, ഇറ്റ് വാസ് ലൈക്ക് യു നോ കോളേജസ് എല്ലാവരും ഏറ്റെടുത്തിട്ടുള്ള ഒരു സീക്വൻസ് ആയിരുന്നു അത്. സോ അതെങ്ങനെയായിരുന്നു, അതിന്റെ എന്തെങ്കിലും മെമ്മറീസോ സംതിങ്? അതിന്റെ ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാട്ട് പാടിയിരിക്കുന്ന അനിരുദ്ധാണ്. ഓക്കെ, അത് ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാ. അനിരുദ്ധാണ് ആ പാട്ട് റോക്കാംകുത്ത് എന്ന് പറഞ്ഞ പാട്ട് പാടിയിരിക്കുന്നത്. അത് എഴുതിയിരിക്കുന്നത് രാജേഷും പിന്നെ അതിന്റെ അസോസിയേറ്റ് ആയിട്ടുള്ള പ്രദീപ് പാലാർ എന്ന് പറഞ്ഞ, പ്രദീപ് തമിഴാണ്, ഞങ്ങളിപ്പോ അവിടെ പഠിച്ചതാണ്, ചെന്നൈയിലുള്ള ഫ്രണ്ടാണ്. അപ്പൊ പ്രദീപ് പ്രേമത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നു, അസോസിയേറ്റ് ആയിരുന്നു, അൽഫോൺസിന്റെ അസോസിയേറ്റ് ഉണ്ടായിരുന്നു. പ്രദീപും മോസിനും ആയിരുന്നു, മോസിൻ ഖാസിം, തൊബാമ എന്ന് പറഞ്ഞ പടത്തിന്റെ ഡയറക്ടർ, ഇവർ രണ്ടുപേരായിരുന്നു അസോസിയേറ്റ്. അപ്പൊ അവര് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് എഴുതിയ ഒരു പാട്ടാണ്. എന്നിട്ട് അനിരുദ്ധ് പാടി. പിന്നെ അതിന്റെ ഷൂട്ടിങ്ങിന്റെ സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഡാൻസ് ചെയ്യണം, ഭയങ്കര ഡാൻസ് പാട്ടായിരിക്കണം, കോളേജിലെ ഡാൻസ് അത്ര ഇതായിരിക്കും എന്ന് പറഞ്ഞാൽ സായ് പല്ലവി തന്നെയാണ് അത് കൊറിയോഗ്രാഫി ചെയ്തത്. അതിന്റെ ഒരു 2 ആഴ്ച മുമ്പോട്ടേ ബ്രേക്ക് ഒക്കെ എടുത്ത് ഭയങ്കര ട്രെയിനിങ് ഒക്കെ ആയിരുന്നു, ഒരു മനസാക്ഷി ഇല്ലാത്ത ട്രെയിനിങ് ആയിരുന്നു സായ് പല്ലവിയുടെ. അങ്ങനെ ട്രെയിനിങ് ചെയ്ത് സ്റ്റെപ്പൊക്കെ ഇട്ട് അതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചു നമ്മളൊരു ഗേളിഷ് ആയിരിക്കും പെൺകുട്ടി ചെയ്യുമ്പോൾ എന്ന് വിചാരിക്കും. പക്ഷെ ശരിക്കും ആ പടത്തിലെ റിയാക്ഷൻ തന്നെയായിരുന്നു സായ് പല്ലവി ഇത് കൊറിയോഗ്രാഫി ചെയ്ത് ഞങ്ങളുടെ മുന്നിൽ ഡാൻസ് കളിച്ചപ്പോ ഞങ്ങൾ ഒരു കൊള്ളാലോ അടിപൊളി എന്നുള്ളത്. ആ ഇമോഷൻ അങ്ങനെ തന്നെയാണ് സിനിമയിലും ക്യാപ്ചർ ചെയ്തത്. ആ ഇമോഷൻ അങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കും പെട്ടെന്ന് ഡാൻസ് കാണുമ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്. നമ്മളങ്ങ് വിചാരിച്ചു നമ്മളൊരു അതിന്റെ അങ്ങനെ ആയിരിക്കാം കൺസീവ് ചെയ്യാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതൊക്കെ തെറ്റി, അതെല്ലാം തെറ്റിദ്ധാരണയാണെന്ന് തെളിയിച്ചുകൊണ്ട് സായ് പല്ലവി അത് നല്ലൊരു ഡാൻസറാണ്, ഭയങ്കര ഡാൻസറാണ്. അപ്പം പിന്നെ അത് ഷൂട്ട് ചെയ്ത് നമ്മൾ നമ്മൾ കൊറേ സ്ഥലത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അവിടെ ഷൂട്ട് ചെയ്ത് ഒരു അത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം ആ ഓഡിറ്റോറിയത്തെ പോർഷൻ മാത്രം 24 hours അടുപ്പിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് കഴിഞ്ഞിട്ട് ആ ഓഡിറ്റോറിയം എവിടെയോ നാളെ തൊട്ട് വേറെ ബുക്കിംഗ് ആയി, വേറെ എന്തോ സപ്താഹം. അത് ഈ അഞ്ചുമന എന്ന് പറഞ്ഞ അമ്പലമുണ്ട് ഇവിടെ അടുത്തുള്ള, അഞ്ചുമന എന്ന് പറഞ്ഞ അമ്പലത്തിന്റെ ഓഡിറ്റോറിയമാണ്. അപ്പൊ അവിടെ എന്തോ പരിപാടി നടക്കുന്നതിന് അത് ഓൾറെഡി നാളെ കൊടുത്തുപോയി അവര്. അപ്പൊ നമുക്ക് ഇന്ന് രാത്രി അതായത് ഇന്ന് രാവിലെ 9 മണിക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ 9 മണി വരെ അത് ഷൂട്ട് ചെയ്തു തീർക്കും. അപ്പൊ അത്രയും ഇതായിട്ടാണ് തീർത്തത്. രാത്രി 2-3 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാരും അവസരയായി, പിന്നെ ഒരു 3:30 ഒക്കെ ആയപ്പോഴേക്കും ഓണായി. അങ്ങനെ പിന്നെ അവസാനത്ത് അത് ചെയ്ത് തീർത്തു. ഇങ്ങനെ കുറച്ച് പോർഷൻസ് ഒക്കെ എടുക്കാൻ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ വേറെ കൊടൈക്കനാൽ അവിടെ ഇവിടെ ഒക്കെ പോയി കഴിഞ്ഞപ്പോ യുസി കോളേജിലൊക്കെ വെച്ച് എടുത്ത് മാനേജ് ഒക്കെ ചെയ്തു. ആക്ടിങ് വർക്ക്ഷോപ്സ് ഇപ്പം നമ്മളിപ്പം കുറേ ഡയറക്ടേഴ്സ് ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫിലിം തുടങ്ങണേന് ഒരു 10 ദിവസം മുന്നേ അവർ ആ ഫിലിമിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ ഒക്കെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു ഒരു ദേ ഗെറ്റ് ടു നോ ഈച്ച് അതർ ബെറ്റർ, അപ്പോൾ കുറച്ചും കൂടി വർക്ക് ഈസി ആവും. അങ്ങനെ എന്തെങ്കിലും നമ്മളിപ്പോൾ പ്രേമത്തിലായാലും നേരത്തിലായാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിച്ച് വളർന്നവരല്ലേ, അപ്പൊ ഒരുമിച്ചാണ് എല്ലാവരും. ഇനി ഈ പടത്തിന് വേണ്ടി ഒരുമിക്കാന്നുള്ളതല്ല, ഞങ്ങൾ ഒരുമിച്ചാണല്ലോ. പിന്നെ തീർച്ചയായിട്ടും അത് എപ്പോഴും പറ്റിയെന്ന് വരില്ല. സി അതൊരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് ആണ്. ഞാനത് അല്ലാത്ത സ്ഥലത്തും പോയിട്ടുണ്ടല്ല. ഇപ്പം ഇപ്പൊ എന്താ പറയാ, ഇപ്പം ജഗദീഷ് ശ്രീകുമാർ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ്, പുള്ളി 365 ദിവസം സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു. ഒരു പടത്തിൽ നിന്ന് അത് കഴിഞ്ഞ ഉടനെ രാവിലെ 6 മണിക്ക് തീരുകയാണെന്നുണ്ടെങ്കിൽ 8 മണിക്ക് അടുത്ത സ്ഥലത്ത് ഷൂട്ടിംഗ് ആയിരിക്കും. അപ്പം പുള്ളിയെ പോലെ ഒരു ആർട്ടിസ്റ്റിന് മറ്റേ ഒരുമിച്ച് ചേരുക ഒരു പടത്തിന്റെ സമയത്ത് പക്ഷെ അതൊന്നും സ്ക്രീനിൽ കാണില്ലല്ലോ. അത് പുള്ളി അഭിനയിക്കുന്നത് സിങ്ക് ആയിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്.
അങ്ങനെ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളും ഉണ്ട്, ഇങ്ങനെ ചെയ്യുന്ന അങ്ങനത്തെ ആർട്ടിസ്റ്റുകളൊപ്പം വർക്ക് ചെയ്യുന്ന ഡയറക്ടേഴ്സും ഉണ്ട്. അതല്ല ഈ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറയുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ ദിലീഷ് പോത്തിനൊക്കെ ലിഷണം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാരണം റിഹേഴ്സൽ ചെയ്യിപ്പിക്കും. രാവിലെ വന്നു കഴിഞ്ഞാൽ റിഹേഴ്സൽ ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് മൾട്ടിപ്പിൾ ആംഗിൾസിൽ വെച്ചിട്ട് ഷോർട്സ് എടുക്കും, എന്നിട്ട് പുള്ളിക്ക് ഇഷ്ടമുള്ള ആംഗിൾസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പൊ ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ എവിടെയാണ് മൊത്തമായിട്ട് അഭിനയിച്ചുകൊള്ളണം, ഇതിലേത് പോർഷൻസ് ആയിരിക്കും. ഞാൻ ആ ഒരു സീൻ മൊത്തമായിട്ട് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടു മൂന്ന് ഒന്നാമത് മൂന്നാലഞ്ച് പ്രാവശ്യം റിഹേഴ്സൽ ചെയ്യും, പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം അവിടെയൊക്കെ പ്ലേസ് ചെയ്തിട്ട് എടുക്കും. ഇതിലേത് പോർഷനാണ് സിനിമയിൽ വരാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ പുള്ളി എഡിറ്റിംഗ് ടേബിളിലിരുന്ന് തീരുമാനിക്കും, ഓക്കെ ഇയാൾ പറയുമ്പോൾ ഈ റിയാക്ഷൻ ആയിരിക്കും ഇവിടെ രസം. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതല്ലാണ്ട് പെട്ടെന്ന് അന്ന് ഷൂട്ടിന്റെ അന്ന് തന്നെ എല്ലാവരും ഗ്യാദർ ആയിട്ട് അങ്ങനെ ചെയ്യുന്ന പടങ്ങളുണ്ട്. അങ്ങനെയും നന്നായിട്ട് വരാറുണ്ട്, ഇങ്ങനെയും നന്നായിട്ട് വരാറുണ്ട്. രണ്ട് രീതിയിലും നന്നാവാറുണ്ട്, മോശമാവാറുണ്ട്. അപ്പൊ അതിനൊരു എനിക്ക് തോന്നുന്നു ഓരോരുത്തർക്ക് ഓരോ സ്റ്റൈൽ ആ രീതിയിലേ എടുക്കാൻ പറ്റുള്ളൂ. അതിന് ഇതാണ് മേന്മയേറിയെന്ന് പറയാൻ പറ്റില്ല, കാരണം മറ്റേ രീതിയിൽ നല്ല പടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഫ്യൂച്ചർ, ഇപ്പൊ ഇനി വരാനിരിക്കുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്, ഇനി നമുക്ക് എങ്ങനെയൊക്കെയാണ് ശബരീഷ് വർമ്മനെ സ്ക്രീനിൽ കാണാം? ഇനി അതായത് റെഡി ആയിട്ടിരിക്കുന്ന രണ്ട് പടങ്ങളാണ് റിലീസിന് റെഡി ആയിട്ടിരിക്കുന്നത്. ഒന്ന് ഉപചാരപൂർവം ഗുണ്ടജയൻ എന്നാണ് പടത്തിന്റെ പേര്. ഗുണ്ടജയൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ അഭിനയിച്ചിരിക്കുന്നത് സൈജു കുറുപ്പാണ്. അരുൺ വൈഗ ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞ ആസിഫിന്റെ അനിയനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത പടമാണ് ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞ അഷ്കർ അലിയെ. പുള്ളിയാണ് അതിന്റെ ഡയറക്ടർ. ഇപ്പം ഗുണ്ടജയന്റെ ഒപ്പം തന്നെയുള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ഫുൾ ലെങ്ത് ക്യാരക്ടറാണ്. അത് പോരാത്തതിന് സിജു ഉണ്ട്, സിജു വിൽസൺ ഉണ്ട്, ജോണി ആന്റണി ഉണ്ട്, സുധീർ കരമന, ഹരീഷ് കണാരൻ, സാബു മോൻ തരീട, പിന്നെ ജാഫർ ഇടുക്കി, പിന്നെ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അങ്ങനൊരു നല്ലൊരു മിക്സ്ചറാണ് അത്. ആ സിനിമ ബിജിബാലാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. എൽദോ എന്ന് പറഞ്ഞ ഒരു പുതിയതല്ല, പുള്ളി ഓൾറെഡി വേറെ രണ്ടു മൂന്ന് പടങ്ങൾ വാരിക്കുഴിയിലെ കൊലപാതകം എന്ന് പറഞ്ഞ രണ്ടു മൂന്ന് സിനിമാറ്റോഗ്രാഫറാണ് ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു പടം. പിന്നെ ഉള്ള ഒരു പടം എന്ന് പറഞ്ഞാൽ മെമ്പർ രമേശൻ ഒമ്പതാം വാർഡ് എന്നാണ് പടത്തിന്റെ പേര്. മെമ്പർ രമേശ് എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ചെയ്യുന്നത് അർജുൻ അശോകനാണ്. അതിലും ഒരു ഫുൾ ലെങ്ത് ക്യാരക്ടറിനെ ഞാൻ പ്ലേ ചെയ്യുന്നു. അതിൽ പോരാത്തതിന് അത് ചെമ്പൻ ചേട്ടനുണ്ട്, ചെമ്പൻ വിനോദ് ഉണ്ട്, മാമുക്കോയ ഉണ്ട്, ജോണി ആന്റണി ഉണ്ട്, സാബുമോനുണ്ട്, ഇന്ദ്രൻ ചേട്ടനുണ്ട്, പിന്നെ വേറെ പുതുമങ്ങളായിട്ടുള്ള കുറച്ച് ആൾക്കാരെൻ്റെ അകത്തുണ്ട്. നമ്മുടെ രണ്ട് സുഹൃത്തുക്കളായിട്ടുള്ള എബി ആൻറ്റോ എന്ന് പറഞ്ഞ രണ്ട് ഡയറക്ടേഴ്സാണ്, ട്വിൻ ഡയറക്ടേഴ്സാണ്. അവർ ട്വിൻസ് അല്ല, ട്വിൻ ഡയറക്ടേഴ്സാണ്. രണ്ട് പേര് ചേർന്നാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മ്യൂസിക് കൈലാസ് മേനോനാണ്. അപ്പം അതിലെ പാട്ടുകളെല്ലാം ഞാനാണ് എഴുതുന്നത്. ഈ രണ്ട് പടങ്ങളാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ള പടങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിംഗ് നടക്കേണ്ടിയിരുന്നത് തീരട്ട സമയമൊക്കെ ആയിരുന്നു. അതൊക്കെ ഇനി എന്നാണെന്ന് പറഞ്ഞുള്ളൂ. അതൊക്കെ ഒരുപാട് എക്സ്റ്റീരിയറും കുറേ ക്രൗഡും ഒക്കെ ഉള്ള പടങ്ങളാണ്. ഒന്നും ഈ ഒരു സാഹചര്യത്തിൽ ഷൂട്ട് ചെയ്യാനേ പറ്റില്ല. അപ്പൊ അവരൊക്കെ വേറെ പടങ്ങൾ ചിന്തിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈ പടത്തിൽ ഈ സാഹചര്യത്തിൽ ഷൂട്ട് ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെയാണ്. പിന്നെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിപ്പോ ഒരു എൻ്റെ ഒരു സിംഗിൾ ഇറങ്ങിയിരുന്നു, ലോകം എന്നാണ് അതിന്റെ പേര്. അത് ചെയ്തിരുന്നത് അതിൽ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. അൽഫോൺസ്, നിവിൻ, ആസിഫ് അലി, വിനീത് ശ്രീനിവാസൻ തൊട്ട് 18 ആർട്ടിസ്റ്റുകൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സിംഗിൾസും പിന്നെ വെബ് സീരീസ് ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ള പ്ലാനിങ് ഉള്ളത്. ഇതൊക്കെയാണ് ഫ്യൂച്ചർ പ്രോജക്ട്സ്. അപ്പം സാറിന്റെ പുതിയ പ്രോജക്റ്റ് ആണ് ലോകം. ലോകം, അതെ. ലോകത്തില് ഒരു മ്യൂസിക്കൽ. ആ അതെ അതെ, COVID-19 ബോധവൽക്കരണമാണ് ശരിക്കും പറഞ്ഞാൽ. അത് രണ്ടുപേരെ പാടാം, രണ്ടുപേരെ ഉള്ളൂ അത് ശരിക്കും പറഞ്ഞാൽ. കുറച്ചൊരു ചെറിയ പാട്ടാണ്. ലോകം കറുത്ത കയ്യിൽ ഉറക്കമില്ല, ചെറുത്തു നിൽപ്പിതെങ്ങും ഇല്ല കുറുക്കുപാത നമുക്ക് മുന്നിൽ, ഉറച്ച നെഞ്ചു മാത്രം ഉള്ളിൽ പതിച്ചൊരാതി, നിറച്ചു ഭീതി വിറച്ചു നിൽപ്പു ഭൂമി, ഒന്നായി തടുത്തു നിർത്താം തുടച്ചു നീക്കാം ഉയർത്തെണീക്കുവാനായി, ഇല്ല കുറുക്കുപാത നമുക്ക് മുന്നിൽ ഉറച്ച നെഞ്ചു മാത്രം, തുടരുമിനിയുമുലകമകില ദുരിതഭരിതമെന്നാലും പടരുമെന്നാലും അതിനെ മറികടന്ന് പല പകലുകൾ ഇരവിരുളുകൾ പടപൊരുതിടും മുന്നേറും നമ്മൾ മുന്നേറും ത്വരിതഗതിയിലായിടും ടുടും ടും ടും ടുടും ടും ടും. ഇതാണ് ആ പാട്ട്. ഇത് വളരെ ചെറിയൊരു പാട്ടാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. അജ്മൽ സാബു, നമ്മുടെ ട്രംപിനെ കൊണ്ട് മാപ്പിളപ്പാട്ട് പാടിപ്പിച്ച അജ്മൽ സാബു ആണ് ഇതിൻ്റെ എഡിറ്റിങ്. അങ്ങനെ ഇതാണ് പാട്ട്. We'd like to end the show with a song of yours. ഏതെങ്കിലും ഫേവറേറ്റ്
ഞാനെഴുതിയ പാട്ടുകൾ തന്നെയാണ് എൻ്റെ ഫേവറേറ്റ്. ബാക്കി ആരെയും ഞാൻ വിലമുറിക്കാറില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പ്രേമത്തിലെ ഏറ്റവും കുറവ് പാടിയിരിക്കുന്ന പാട്ടുകൾ ഇത് മിക്ക ഇൻ്റർവ്യൂവിലും ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് എല്ലാ ഇൻ്റർവ്യൂവിലും ഇത് പറഞ്ഞു പറഞ്ഞപ്പോൾ ഇതായിരിക്കും ഏറ്റവും കൂടുതൽ പാടിപ്പെട്ടിരിക്കുന്നത്. അത് ഞാനും രാജേഷും കൂടിയാണ് പാടിയിരിക്കുന്നത്. അതിൻ്റെ ടൈറ്റിൽ മ്യൂസിക്കാണത്, ടൈറ്റിൽ സോങ് ആണത് ശരിക്കും പറഞ്ഞാൽ. അത് വളരെ കുറച്ച് ഹിറ്റായിട്ടുള്ളൊരു പാട്ടായിരിക്കാം അത് പ്രേമത്തിലെ ഒരു പക്ഷേ. അത് അത് പാടാം. ഇത് പുത്തൻ കാലം പുതുപുത്തൻ ലോകം ജനറേഷൻ തോറും മാറും പുതുലോകം. ഇത് പുത്തൻ കാലം പുതുപുത്തൻ ലോകം ജനറേഷൻ തോറും മാറും പുതുലോകം. ഈ ലോകത്തിൽ തിരക്കേറിയോടുമ്പോഴും തിരിഞ്ഞൊന്നു നോക്കുമ്പോഴും ചിരിക്കാൻ മറക്കല്ലേ നീ. ഈ ലോകത്തിൽ മറക്കാൻ പഠിക്കുമ്പോഴും സഹിക്കാൻ പഠിക്കുമ്പോഴും ചിരിക്കാൻ മറക്കല്ലേ നീ. ഇതെൻ്റെ ടൈറ്റിൽ സോങ് ആണ്. പൂമ്പാറ്റയൊക്കെ പറന്നു വരുന്ന ടൈറ്റിൽസ് ഒക്കെ എഴുതിക്കാണെങ്കിൽ ഇതിൻ്റെ ഈ പാട്ടിൻ്റെ സെക്കൻഡ് പോർഷൻ വരുന്നത് ഷറഫ് കുതിരപ്പുറത്ത് വരുമ്പോഴാണ്. ഓക്കെ, അതായത് മൂന്നാമത്തെ കാലഘട്ടത്തിന്റെ ഇൻട്രോ ഈ പാട്ടിലാണ് തുടങ്ങുന്നത്. ഓക്കെ, ഇത് ഇനീഷ്യലി ഓർമ്മയുണ്ട്, തേർഡിലേക്ക് ഇപ്പം പറയുമ്പോഴാണ്. അപ്പോഴാ അവിടുന്ന് മ്യൂസിക് വരുന്നത്, ഷറഫ് കുതിരപ്പുറത്ത് വരുന്നതിന്റെ മ്യൂസിക്കാണ് അതിന്റെ സെക്കൻഡ് സ്റ്റാൻസ വരുന്നത്. അപ്പൊ ഇത് പാട്ടായിട്ട് ഈ പാട്ട് പലർക്കും കുറവായിരിക്കും അറിയുന്നത്. എങ്കിലത്തെ രണ്ടുമൂന്ന് പറഞ്ഞു മറ്റേ പാട്ട് അനിരുദ്ധാണ് പാടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാർക്ക് അറിയുള്ളൂ. കാരണം മറ്റേ പാട്ടുകളൊക്കെ ഇതിനേക്കാളും വലിയ ഹിറ്റ്. മലര്, സേൻകോണ്ട്ര, കരിപ്പ്, ആലുവപ്പുഴ, അതുകൊണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ പാട്ട് ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നു. ഓൾറൈറ്റ്, താങ്ക് യു സോ മച്ച് സർ, താങ്ക് യു ഫോർ ബീയിങ് ഹിയർ.